ഇതുകൊണ്ട് ഞാൻ ഇന്ന് 3 തരത്തിലുള്ള സാധനങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്നൊരു പൈനാപ്പിൾ ജ്യൂസ്, ഒന്ന് മോരുകറിയാണ് പൈനാപ്പിൾ കൊണ്ട്, വേറൊന്ന് മീനിട്ട് ഒരു പൈനാപ്പിൾ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമുക്കൊന്ന് ചെത്തി റെഡിയാക്കാം. തൊടിയില്ലല്ലോ, ഭയങ്കര കഷ്ടപ്പെടാം. അത് കുഴപ്പമില്ല കേട്ടോ. ഞാനത് കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കി വേണ്ടി നമുക്ക് ചെത്തിയെടുക്കാം. നന്നായിട്ടൊന്ന് ചെത്തിയെടുക്കുകയാണ്. ഞാനിതുകൊണ്ട് ആദ്യം ഉണ്ടാക്കുന്നത് പൈനാപ്പിൾ ജ്യൂസാണ്. അതിൻ്റെ ഫുള്ള് നന്നായിട്ട് തൊലിയെല്ലാം ചെത്തിയെടുക്കുകയാണ്. കുറച്ച് വലുതായതുകൊണ്ട് ചെത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും പയ്യെ ചെത്തിയെടുക്കുകയാണ്. ഇത് നടുവേ നിന്ന് മുറിച്ചപ്പോഴത്തേക്കും നിറയെ നീരായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ പാത്രത്തിൽ നീരൊഴുകിയേക്കുന്നത്. ഈ പൈനാപ്പിൾ മുറിച്ചപ്പോൾ എൻ്റെ അന്ന് ഒരുപാട് നീര് ചാടിപ്പോയി. ഒരുപാട് നീരുണ്ടായിരുന്നു. അത് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുവാണ്. ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ചെറുതായിട്ട് മുറിച്ച് വെച്ചേക്കുന്ന കഷ്ണങ്ങളൊക്കെ ഇടുവാണ്. ഇവിടെ ഇച്ചിരി കുറച്ച് പഞ്ചസാര, ഇച്ചിരി മതി, നല്ല മധുരം ഉണ്ട് ഇതിന്. 2 സ്പൂൺ ഞാൻ ഇടുന്നുള്ളൂ. അതിൻ്റെ അകത്തേക്ക് പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞതും അതിൻ്റെ കുറച്ച് നീരും പഞ്ചസാരയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഈ പൈനാപ്പിളിന് നല്ല മധുരമാണ്. അതുകൊണ്ട് ഞാൻ ഐസ് കട്ടി അങ്ങനെ കാര്യങ്ങളൊന്നും വേറെ ഒന്നും ചേർക്കുന്നില്ല, വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത്രയും ജ്യൂസ് കിട്ടി. ഞാൻ ഈ ഗ്ലാസ്സിലോട്ട് പകർത്തിയെടുക്കുകയാണ്. ഞാനത് നന്നായിട്ട് അടിച്ചു. ഇതിൻ്റെ അകത്ത് അതിൻ്റെ എന്താ പറയുക, പിശുരൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം നന്നായിട്ട് സോഫ്റ്റായിട്ട് അരിഞ്ഞു. നല്ല വെള്ളമുണ്ട്. ഇനി ഞാൻ അതിൻ്റെ അകത്തേക്ക് ഒഴിക്കുകയാണ്. ഈ 2 ഗ്ലാസ് പ്യൂറായിട്ടുള്ള പൈനാപ്പിളാണ്. ഇതിൻ്റെ അതിന് ബാക്കി ഇത്രയും കൂടി ഉണ്ട്. അങ്ങനെ പൈനാപ്പിൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് പൈനാപ്പിൾ കൊണ്ടൊരു മോര് കറി ഉണ്ടാക്കാം. മോര് കറിക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ വേണ്ടത് പൈനാപ്പിളാണ്. പൈനാപ്പിൾ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തേക്കുവാണ്. പിന്നെ മഞ്ഞൾ, ഇതിനാവശ്യമായ തൈര്, ഉലുവ ഞാൻ പൊടിച്ചിട്ടില്ല, പൊടിച്ച് വേണ്ടിയിട്ടും ഉപയോഗിക്കാം. ഞാൻ പൊടിക്കാതെയാണ് എടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഇതിന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില. നമുക്കിത് അരച്ചെടുക്കാനായിട്ട് 1 കപ്പ് തേങ്ങ, പച്ചമുളക്, കറിവേപ്പില, ഇത്രയാണ് ഇതിന് വേണ്ടത്. നമുക്ക് ആദ്യം പൈനാപ്പിൾ വേവിക്കാനായിട്ട് വയ്ക്കാം. കുറച്ച് വെള്ളത്തിൽ മഞ്ഞളിട്ട് കുറച്ച് കറിവേപ്പിലയും ഉപ്പും ഇട്ട് നമുക്ക് ഒന്ന് ചെറുതായിട്ട് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനുള്ള അരപ്പൊന്ന് അരച്ചെടുക്കാം. ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കൊന്ന് വേഗം അരച്ചെടുക്കാം. അരപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും പൈനാപ്പിളും വെന്തു നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിക്കാം. കടുകിട്ട് ഉലുവയിട്ടു, വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഉള്ളി കറിവേപ്പില എല്ലാം കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതെല്ലാം നമുക്ക് ചെറിയൊരു തീയിൽ
വെച്ച് വഴറ്റിയെടുത്താൽ മതി. ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് അരച്ചിടാം. അതിൻ്റെ കൂടെ നമുക്ക് മോരും കൂടെ ഒഴിച്ച് ചെറുതായിട്ടൊന്ന് ഇളക്കാം. ചെറിയ തീയിൽ ഇട്ടാൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വയ്ക്കാം. നമ്മുടെ മെയിനായിട്ടുള്ള ഐറ്റം പൈനാപ്പിളാണ്. അത് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഞാൻ ചെറുതായിട്ടൊന്ന് ഉടയ്ക്കുന്നതെന്നുള്ളൂ. കഷ്ണമെല്ലാം നന്നായിട്ട് അതിലോട്ടൊന്ന് അതിൻ്റെ ചാറും എല്ലാം കൂടെ ഒന്ന് അലിയാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഉടച്ചെടുത്തത്. അതിലേക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഒരുപാട് നേരം തിളയ്ക്കുന്നത് കൊള്ളില്ല. നമുക്കത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. നമുക്കിത് പെട്ടെന്ന് വീടുകളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. നല്ല ടേസ്റ്റിയുള്ള കറിയാണ്. നിങ്ങളെല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്യണം. ഒരു വെറൈറ്റി കറിയാണ് പൈനാപ്പിൾ കൊണ്ട് മോര് കറി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ പൈനാപ്പിൾ കൊണ്ട് ജ്യൂസും മോര് കറിയും റെഡി ആയിട്ടുണ്ട്. അടുത്ത് നമുക്ക് പൈനാപ്പിൾ കൊണ്ട് ഒരു മീൻ കറി വയ്ക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് പാമുള്ളൻ എന്ന് പറയുന്ന ഒരു മീനാണ്. ഞാനത് നന്നായിട്ടൊന്ന് വെട്ടിയെടുത്തു. ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ ഞാൻ തിരുമ്മിയിട്ടുള്ളൂ. എണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് ഞാൻ രണ്ട് മൂന്ന് ഉലുവ ഇട്ടിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളത് വറുത്തെടുക്കുമ്പോൾ ചോട്ട് പിടിക്കാതിരിക്കും ഉലുവ ഇട്ടിട്ടുണ്ടെങ്കിൽ. രണ്ട് വശം നന്നായിട്ട് വെന്തിട്ടിട്ട് നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതിന് വേണ്ടത് ഒരു സബോള, 2 തക്കാളി, 2 പച്ചമുളകാണ്. നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതിന് മെയിനായിട്ട് വേണ്ടത് പൈനാപ്പിൾ തന്നെയാണ്. അപ്പോൾ ഞാൻ പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. ചെറുതായി അരിഞ്ഞ സബോള, തക്കാളി, കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് എണ്ണ ഒഴിച്ച് പച്ചമുളകും വെളുത്തുള്ളി ഇട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് തക്കാളി, അതിൻ്റെ കൂടെ നമുക്ക് സബോളയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നമുക്ക് ചെറുതീയിൽ ചെറുതായിട്ടൊന്ന് പയ്യെ ഇരുന്ന് വെന്തോളും. ലാസ്റ്റാണ് നമ്മൾ പൈനാപ്പിൾ ഇടുന്നത്. പൈനാപ്പിളും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിനകത്ത് വേറെ പൊടികളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഒഴിക്കേണ്ടതൊന്നും ആവശ്യമില്ല. നമ്മൾ പയ്യെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചെറുതായിട്ട് വെന്തോളും. ഏകദേശം അത് വെന്തിട്ടുണ്ട്. ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് മാറ്റാം. ഇപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. പൈനാപ്പിളിൻ്റെ നല്ല മണം വരുന്നുണ്ട്. പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീടുകളിൽ ഇത് ട്രൈ ചെയ്യണം.
നല്ലൊരു മണമാണ് അതിന് വരുന്നത്. അത് പറയാൻ പറ്റാത്തത്ര നല്ലൊരു സ്മെല്ലാണ്. അങ്ങനെ നമ്മൾ പൈനാപ്പിൾ ജ്യൂസും മോരുകറിയും മീൻകറിയും ഉണ്ടാക്കി. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്ത എപ്പിസോഡിൽ കാണും വരെ ടാറ്റാ ബൈ ബൈ ടേക്ക് കെയർ.